ഹായ് നമസ്കാരം, വെൽക്കം ബാക്ക് ടു ടേസ്റ്റ് ആൻഡ് ടേൽസ് വിത്ത് സുധ. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ വീട്ടിൽ സാധാരണ ഉള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ചമ്മന്തി വളരെ ഹെൽത്തിയുമാണ്. നമ്മുടെ വീട്ടിൽ ഉള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വീട്ടിലുള്ള ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചമ്മന്തിയുടെ റെസിപ്പി എങ്ങനെ ചെയ്യണമെന്ന് വീഡിയോയിൽ പോയി നോക്കിയാലോ. അപ്പോൾ ഈ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ വീട്ടിലൊക്കെ സുലഭമായിട്ട് നമുക്ക് കിട്ടുന്ന പനിക്കൂർക്കയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ പിടിപ്പിച്ചിരിക്കുന്നത് നമ്മുടെ വിൻഡോസിൽ ചെടിച്ചട്ടിയിൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തു നിന്ന് ഏകദേശം ഒരു 20 ഇല ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഒന്ന് നമുക്ക് നന്നായിട്ട് കഴുകി ആ വെള്ളമെല്ലാം ഒന്ന് ഡ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഇതിനെ നമുക്കൊന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പനിക്കൂർക്കയുടെ ഇലയ്ക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ ഒന്ന് ബൂസ്റ്റ് ചെയ്യിപ്പിക്കാനും, നമുക്ക് ഈ ജലദോഷമൊക്കെ ഉള്ളപ്പോൾ ഇതിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് ആവി പിടിച്ചാൽ ജലദോഷത്തിൽ നിന്നൊക്കെ നല്ലൊരു ആശ്വാസം കിട്ടാനും, അതുപോലെ തന്നെ ഇതിനകത്താണെങ്കിൽ നിറച്ച് അയണും കാൽസ്യം ഒക്കെ ഈ ഇലയ്ക്കകത്തുണ്ട്. ഇത് നമ്മുടെ ഡൈജഷനെ ഹെൽപ്പ് ചെയ്ത് നമ്മുടെ ആ വയറ്റിലുണ്ടാകുന്ന ബ്ലോട്ടിംഗ് ഒക്കെ കുറയ്ക്കുകയും, അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലൊക്കെ ചെറുതായിട്ട് എന്തെങ്കിലും ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു ജ്യൂസ് എടുത്ത് സ്കിന്നിൽ അപ്ലൈ ചെയ്താൽ ഇത് നന്നായിട്ട് അത് റിലീവ് ആകും കേട്ടോ. ഇത് നമ്മുടെ ഇലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ആ നെയ്യൊക്കെ ഒന്ന് ചൂടായപ്പോഴത്തേക്കും 1 ടീസ്പൂണ് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂണ് തുവരപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു 3 ടീസ്പൂൺ അളവിൽ നമ്മുടെ പൊട്ടുകടലയാണ് കേട്ടോ. അപ്പോൾ ഈ 3ഉം കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേണ്ടത് 1 ടീസ്പൂൺ അളവിൽ നമ്മുടെ കുരുമുളകും കൂടെ വേണം കേട്ടോ. ഇതെല്ലാം കൂടി ഇട്ട് നമുക്കിതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാവേ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് ഇവിടെ ഫ്രൈ ആയിട്ട് വരുന്ന സമയത്ത് ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് ചെറിയുള്ളിയാണ് കേട്ടോ. ഞാൻ ഏകദേശം ഒരു 10ഓളം ചെറിയുള്ളി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനോട് കൂടി തന്നെ 2 പച്ചമുളകും കൂടെ നെടുവ് കീറിയതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് വഴന്നു വരുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് ഒരു 2 ക്ലോവ് വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഞാനിതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഇട്ട് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വഴന്നു വരുമ്പോഴത്തേക്കും നമ്മളിവിടെ അരിഞ്ഞ് നേരത്തെ റെഡിയാക്കി വെച്ച ആ പനിക്കൂർക്കയുടെ ആ ഒരു ഇലയുണ്ടല്ലോ, അതും കൂടി ഇട്ട് അതിനെയും കൂടെ ചേർത്ത്, അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സ്റ്റൗവിൻ്റെ തീയൊക്കെ ഒന്ന് ചെറിയ ഫ്ലെയിമിലേക്ക് മാറ്റി വെച്ചിട്ട് ഈ പനിക്കൂർക്കയുടെ ഇലയും കൂടെ ഇട്ടിട്ട് ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റി റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ പനിക്കൂർക്കയുടെ ഇല ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് ഒരുപാട് സമയം അങ്ങ് നമ്മൾ വഴറ്റേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ പനിക്കൂർക്കയുടെ ഇലയും ഉള്ളിയും അതുപോലെ ആ വെളുത്തുള്ളി എല്ലാം ഇവിടെ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ തീ ഒന്ന് ഓഫ് ചെയ്തിട്ട് ഇതിനെ ഒന്ന് ആറാനൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇതെല്ലാം നന്നായിട്ട് ആറിയതിന് ശേഷം നമുക്കിതിനെ എല്ലാത്തിനെയും കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേണ്ടത് ഒരു 3/4 കപ്പ് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ 3/4 കപ്പ് തേങ്ങയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്കിതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്ന ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ അധികം പുളിയില്ലാത്ത തൈരാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തൈരും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാവേ. ഇപ്പോൾ ഇതിവിടെ നന്നായിട്ട് ഞാൻ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഇതുപോലെ തന്നെ ഇത് അരച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് വേണ്ടത് 1 ടീസ്പൂണും കൂടെ ഞാനിവിടെ തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ തൈര് എടുത്ത പാത്രം ഒന്ന് ഇത്തിരി വെള്ളം ഒഴിച്ചൊന്ന് കഴുകി അതും കൂടെ ഒന്ന് ആ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിനെ വീണ്ടും നന്നായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് ഇവിടെ അരച്ച് റെഡിയാക്കി എടുത്തുകൊണ്ടൊന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതിനകത്തേക്ക് ഒന്ന് കടുക് വറുത്ത് ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ.
അതിനുവേണ്ടി നമ്മൾ ആ നേരത്തെ ഉപയോഗിച്ച അതേ ചീനിച്ചട്ടിയിലേക്ക് തന്നെ ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വന്നപ്പോഴത്തേക്കും 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് രണ്ടും കൂടെ ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നപ്പോഴത്തേക്കും ഒരു 3 ചെറുതായിട്ട് കീറിയ വറ്റൽമുളകും കൂടെ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനെല്ലാത്തിനെയും ഒന്ന് നന്നായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ കറിവേപ്പിലയും കൂടെയൊക്കെ ഇട്ട് ഇതൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വരുമ്പോഴത്തേക്കും ആ ഫ്രൈ ചെയ്തെടുത്ത ആ സാധനങ്ങളിൽ നിന്ന് ഞാനൊന്ന് കുറച്ചൊന്ന് എടുത്ത് ഇവിടെ ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നിനുമല്ല, നമ്മുടെ ആ ഒരു ചട്നി റെഡിയായി കഴിയുമ്പോഴേക്കും അതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുത്ത് ഡെക്കറേറ്റ് ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ നമ്മളത് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള ആ വറവിലേക്ക് നമ്മുടെ ചമ്മന്തി റെഡിയാക്കി അരച്ച് വെച്ചിരിക്കുന്ന അത് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ തീയൊക്കെ ഒന്ന് നന്നായിട്ട് കുറച്ച് വെക്കണം. എന്ന് വെച്ചാൽ ഇത് നമുക്ക് തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ആ മിക്സിയുടെ ജാറും കൂടെ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകി അതും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഇതുവരെ ഇതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഉപ്പൊക്കെ നമ്മുടെ ചമ്മന്തിയിലേക്ക് നന്നായിട്ട് പിടിക്കാൻ വേണ്ടി ഇതിനെ ഒന്ന് നമുക്ക് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാവേ. എന്നിട്ട് ഇളക്കി എല്ലാം കൊടുത്തിട്ട് നമുക്ക് ഈ സമയത്ത് ഇതിന് ഉപ്പൊക്കെ പാകത്തിനുണ്ടോ ഒന്ന് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും എനിക്ക് ഇതിനകത്തേക്ക് കുറച്ചൊരു ഉപ്പും കൂടെ വേണം. അപ്പോൾ ഞാനതിനകത്തേക്ക് കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ നമുക്കിതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ചമ്മന്തി ഒന്നുകൂടെ ടേസ്റ്റൊക്കെ ചെയ്തതിന് ശേഷം നമുക്കിതിനെ സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചമ്മന്തി ഒന്നും കൂടെ ഒന്ന് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി ഇതിനെല്ലാം നല്ല പാകത്തിനായിട്ടുണ്ട്. നമ്മുടെ അടിപൊളി ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനെ ഒരു സെർവിങ് ഡിഷിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ അടിപൊളിയായിട്ടുള്ള ഈ ഒരു പനിക്കൂർക്കയുടെ ഇല കൊണ്ടിട്ടുള്ള ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള ചമ്മന്തി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇതേവരെ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നമുക്ക് ഇഡ്ഡലിയുടെയും ദോശയുടെയും അപ്പത്തിൻ്റെയും കൂടെയൊക്കെ ഈവൻ ചോറിൻ്റെ കൂടെ വരെയും കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തിയുമാണ്. അതുകൊണ്ട് ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒക്കെ ഒന്ന് പറയണം കേട്ടോ. അതുപോലെ തന്നെ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഒന്ന് ട്രൈ ചെയ്തേക്കണവേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് താങ്ക് യു ഫോർ വാച്ചിങ്.